കേരള PSC ഈ വരുന്ന ഡിസംബർ 16 നടത്തുന്ന ഡയറി ഫാം ഇൻസ്ട്രക്ടർ എക്സാമിന് നിങ്ങൾക്ക് ലഭിക്കാവുന്ന മികച്ച ട്രെയിനിങ് കോഴ്സാണ് വിപ്രാസ് വിദ്യ ഒരുക്കുന്നത്. അതെ, ഈ എക്സാമിന് നിങ്ങൾക്ക് ലഭിക്കാവുന്ന മികച്ച ക്രാഷ് കോഴ്സ്. PSCയുടെ ലേറ്റസ്റ്റ് സിലബസ് അനുസരിച്ചുള്ള എല്ലാ വിഷയങ്ങൾക്കും നിങ്ങൾക്കാവശ്യമായ ക്ലാസ്സുകളും സ്റ്റഡി മെറ്റീരിയൽസും 100 കണക്കിന് MCQസും വളരെ കുറഞ്ഞ ഫീസ് നിരക്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഇതുകൂടാതെ സ്റ്റാൻഡേർഡ് മോക്ക് ടെസ്റ്റുകളും പേഴ്സണൽ ഡൗട്ട് ക്ലിയറൻസിനായി വെൽ എക്സ്പീരിയൻസ് ടീച്ചിങ് ഫാക്കൽറ്റിയും നിങ്ങൾക്കൊപ്പമുണ്ട്. വിപ്രാസ് വിദ്യയുടെ സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? ഇൻറ്റൻസീവ് ഓൺലൈൻ കോഴ്സ്, റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സസ്, കംപ്ലീറ്റ് സിലബസ് കവറേജ് ഫോർ ഓൾ ദ 5 സബ്ജക്ട്സ്, mentoring and doubt clearing, well-prepared study materials, MCQs and tests, വിപ്രാസ് വിദ്യ ആപ്പ് for all support and 50% fee reduction. പരീക്ഷാ ചോദ്യങ്ങളും സിലബസും എങ്ങനെയാണെന്ന് അറിയണ്ടേ? +2 ബേസിക് ക്വാളിഫിക്കേഷൻ വെച്ചുകൊണ്ട് മാത്തമാറ്റിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി which includes botany and zoology and basic diary science ഇങ്ങനെ 5 വിഷയങ്ങളാണ് ഉള്ളത്. ഈ 5 വിഷയങ്ങളിൽ നിന്നും എത്ര മാർക്കിനാണ് ഓരോന്നും ചോദിക്കുന്നത് എന്ന് സിലബസിൽ ഡീറ്റെയിൽഡായി മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓരോ സബ്ജക്റ്റിൽ നിന്നും 20 മാർക്ക് വെച്ച് ആകെ മൊത്തം 100 മാർക്കിനാണ് എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. ഈ 100 മാർക്കിനുള്ള എക്സാമിന് കാൻഡിഡേറ്റ്സിന് എഴുതാൻ ലഭിക്കുന്ന സമയം 1.5 മണിക്കൂറാണ്. കൃത്യമായ പ്ലാനിങ്ങോടുകൂടിയും മികച്ച സ്റ്റഡി മെറ്റീരിയൽസിൻ്റെ സഹായത്തോടു കൂടിയും മാത്രമേ നിങ്ങൾക്ക് ഈ എക്സാം മികച്ച രീതിയിൽ സ്കോർ ചെയ്യാനാകൂ. അതിനു വേണ്ടതെല്ലാം നിങ്ങൾക്ക് വിപ്രാസ് വിദ്യ നൽകുന്നു. We believe only in quality teaching. We have made first rank holders as well as many top rankers in the previous past PSC examinations. So what are you waiting for? ഉടൻ തന്നെ വിപ്രാസ് വിദ്യയിൽ ജോയിൻ ചെയ്യൂ, ഉന്നത വിജയം നേടൂ. കൂടുതൽ വിവരങ്ങൾക്കായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക.